ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനം ഉരച്ചിടാം സവിനയം. സത്യം പരം ധീമഹി പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജന ഷഡ്പദൈരഹരഃ പേബീയമാനം മുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നിർവ്യാജം ജിജ്ഞാസയാ പാഞ്ചാലൻ ബഹുവിധം ദ്രവ്യവും ദാനം ചെയ്താൻ പാണ്ഡവന്മാർക്കായിക്കൊണ്ടും. മത്തഹസ്തികൾ മനോവേഗമുള്ള അശ്വങ്ങളും ചിത്രമാം രഥം കാലാൽ ദാസികൾ ദാസന്മാരും ആസനശയനയാനങ്ങളും വർമ്മങ്ങൾ ബാണാസനങ്ങളും ചർമാനികരം ഖഡ്ഗങ്ങളും അസ്ത്രശസ്ത്രങ്ങൾ ഫലമൂലങ്ങൾ മാല്യങ്ങളും വസ്ത്രങ്ങൾ നല്ല നല്ല പട്ടുകൾ പാദൂകങ്ങൾ വെൺകൊറ്റ കുടതഴ വെഞ്ചാമരികൾ നല്ല കുങ്കുമമലയജ കസ്തൂരി കളഭവും കൊടികൾ നല്ല കൊടി കൂറകൾ വാദ്യങ്ങളും കുടകളാലവട്ടം ദർപ്പണം ചൊട്ടകളും മുത്തുമാലകൾ മുത്തുകൊടികൾ മുത്തുകുട മുഗ്ധങ്ങളായ മേലാപ്പുകളും തിരകളും ആഭരണങ്ങൾ കിരീടാദികൾ പലതര ആപാദചൂടമണിഞ്ഞിടുവാനുള്ളവയും ആഭതേടിയിടും കുപ്പായങ്ങളും തൊപ്പികളും ആഭോഗമാർന്ന പൊന്നിൻ പാത്രങ്ങൾ പശുക്കളും ധനധാന്യങ്ങളെല്ലാം അവധിയില്ലാതോളം മനസ്സി കനിവോടു കൊടുത്തു പാഞ്ചാലനും. എല്ലാമേ പരിഗ്രഹിച്ചാനന്ദമിയന്നുടനുല്ലാസമോടു കുന്തി ദേവിയുമതു നേരം പുഷ്കരദലവിലോലാക്ഷിയാം കൃഷ്ണയോടും പൂക്കിതങ്ങന്തപുരത്തിങ്കല മാറുമോദാൽ സർവലക്ഷണയുക്തന്മാരായ പാണ്ഡവരെ ദിവ്യവേഷത്തോടു കണ്ടിടിന ജനമെല്ലാം അത്ഭുതം പൂണ്ടു നിന്നാർ നിശ്ചലന്മാരായി തത്ര കൽപ്പിത സഭാസ്തപീഠാസനേ യഥാപുരാ ഇരുന്നാർ. പിന്നെ സ്നാനം കഴിച്ചു വഴി പോലെ വിരുന്നു പരിഗ്രഹിച്ചശനം കഴിഞ്ഞപ്പോൾ ദിക്പരമാനന്ദരൂപന്മാരാമിവരോരോ ദിക്പാലകന്മാരോ ഗന്ധർവന്മാർ സിദ്ധന്മാരോ നിർമ്മലന്മാരാം ദിവ്യന്മാരെ കാണായി വന്നതും നമ്മുടെ ഭാഗ്യമെന്നു ചൊല്ലിനാരെല്ലാവരും. ദ്രൗപദി തന്നെ പോലെ 4 പുത്രികളെന്നും ഭൂപാലനുണ്ടായി വരുന്നാകിലെന്തൊരു ഭാഗ്യം. ദ്രൗപദിക്കനുരൂപന്മാരി ഇവർ5 പേരും രൂപലാവണ്യാദി കൊണ്ടതിന്നു വൃഥാഭവം. ചോദിച്ചു പാഞ്ചാലനും നിങ്ങളാരെന്നു നേരെ ബോധിപ്പിച്ചിട വേണം ഞങ്ങളെ ഇനിയിപ്പോൾ. എങ്കിലോ കേട്ടുകൊള്ളുക ചൊല്ലിടാം പരമാർത്ഥം ശങ്കയെ കളഞ്ഞാലുമെന്നു ധർമ്മജൻ ചൊന്നാൻ. ചന്ദ്രവംശത്തിൽ വന്നു പൗരവന്മാരായി പാണ്ഡു നന്ദനന്മാരായി ഞങ്ങളൈവരുമുണ്ടായി വന്നു. അഗ്രജനായതു ഞാൻ ഭീമസേനനും പിന്നെ
ഫൽഗുനായ പാകശാസന പുത്രൻ ഇവൻ. നകുലൻ താനും സഹദേവനും മാദ്രീപുത്ര രഖില ഗുണനിധേ സത്യമെന്നറിഞ്ഞാലും ധർമ്മജ വാക്കു കേട്ടു സന്തോഷത്തോടുകൂടെ നിർമ്മലൻ പാഞ്ചാലനും ചൊല്ലിനാൻ അതിൻ ശേഷം. യന്ത്രവും മുറിച്ചു ഭൂപന്മാരെ ജയിച്ചൊരു കുന്തിനന്ദനായ ഫൽഗുനാനിനി ഇപ്പോൾ എൻ മകളുടെ പാണിഗ്രഹണം കഴിക്കണം. മന്മനോരഥം പരിപൂർണമായി വന്നിതെന്നാൽ അക്കഥ കേട്ടു ധർമ്മനന്ദനുര ചെയ്ത അഗ്രജന്മാരായി ഞങ്ങളിരുവരിയ്ക്കവേ ഫൽഗുനൻ വിവാഹം ചെയ്യുന്നതോ മരുതല്ലോ. സദ്ഗുണനിധേ മുമ്പിൽ ഞാൻ വേൾക്കെന്നതേ വരൂ. ചിന്തിച്ചു പാഞ്ചാലനും അന്നേരമുര ചെയ്തു സന്തോഷമിതിൽ പരമില്ലെങ്കിലെനിക്കെടോ. മന്ദഹാസവും ചെയ്തു ധർമ്മജൻ ചൊന്നാനപ്പോൾ സുന്ദരിയായ തവ കന്യക തന്നെ ഞങ്ങൾ ഐവരും കൂടി വിവാഹം ചെയ്യുന്നതേ വരൂ. ദൈവകൽപ്പിതമാക്കും തടുക്കാവൊന്നുമല്ല കഷ്ടമാഹന്ത കഷ്ടം ഞാനതു കേട്ടിട്ടില്ല. ദൃഷ്ടമായിട്ടുമില്ലെന്നാലതു ധർമ്മമല്ല നിശ്ചയം ദേവലോക വിരുദ്ധമിതു പാർത്താൽ. ദുശ്ചരിത്രങ്ങൾ നിങ്ങൾ കല്ലിവ തോന്നിയിടേണ്ടു. ഒരുത്തനേകം ഭാര്യന്മാരെയുണ്ടാക്കിയിട. ഒരുത്തിക്കനേകം ഭർത്താക്കന്മാരരുതല്ലോ. വേദത്തിൽ വിധിച്ചതു തന്നെയല്ലെന്നാകിലും ലോകർക്കു കേട്ടാൽ മതമായിരിക്കണമല്ലോ. വേദത്തിൽ വിധിയില്ല ലോകർക്കു മതമല്ല. ആദിത്യം വരുമെന്നാൽ നരകമതുമുണ്ടാം. ധന്യനാം ധർമാത്മജൻ അന്നേരമുര ചെയ്താൻ മന്നവാ ദേവലോക വിരുദ്ധമെന്നാകിലും സൂക്ഷ്മധർമ്മത്തെ പാർത്തു ഞാനിവ പറഞ്ഞതു ഭോഷ്കല്ല. ധർമ്മേതര ബുദ്ധിയുമെനിക്കില്ല. മാതാവിൻ മതമിതു ദൈവസങ്കൽപ്പം താനും ചേതസി മമാഹിതമാകയുമുണ്ടീതെന്നാൽ ധർമ്മമല്ലെന്നു വരാൻ നിർണയമെന്നു തന്നെ ധർമ്മജൻ ചൊന്ന നേരം ദ്രുപദൻ താനും ചൊന്നാൻ. കുന്തിയും നീയും മകദൃഷ്ടുദ്യുമ്നനും കൂടി ചിന്തിച്ചിട്ടിനി നാളെ കൽപ്പിക്കാമെന്നേ വേണ്ടു. പിറ്റേനാളെല്ലാവരും ഒന്നിച്ചു വിചാരിപ്പാൻ നുറ്റബന്ധുക്കളുമായി വസിച്ചിടിന നേരം വേദവ്യാസനുമെഴുന്നള്ളിനാൻ യദൃച്ഛയാ. സാദരം മുനി തന്നെ പൂജിച്ചാരവർകളും കാഞ്ചനാസനെ മരുവീടിന മുനിയോടു പാഞ്ചാല നൃപതിയും തൊഴുതു ചൊല്ലിയിടിനാൻ. ഒരു നാരിയെ പലർ കൂടി വേൾക്കെന്നുള്ളതിൽ ഒരു കാലത്തും ഒരു ദിക്കിലും ഒരുവർക്കും. ഇന്നിപ്പോൾ പാണ്ഡവന്മാരൈവരും കൂടി മമ കന്യക തന്നെ വേൾക്കാൻ ഭാവിക്കുന്നതു മാമോ. നിന്തിരുവടി അരുൾ ചെയ്യണം വിചാരിച്ചു സന്താപമതു കൊണ്ടു ഭാരമുണ്ടെന്നു നൃപൻ ചൊന്നതു കേട്ട നേരം മുനിയും അരുൾ ചെയ്തു നിന്നുടെ കുറ്റമല്ല ധർമ്മമല്ലെന്നു തോന്നും. ഭൂപതിയുടെ കയ്യും പിടിച്ചു മുനിവരൻ ശോഭ തേടിയിടും മണിയറയിലകം പൂക്കും. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പ.